ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ നമ്മുടെ ആദ്യം കാണുന്ന പ്രേക്ഷകർക്ക് എന്താ കാര്യം എന്നൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഭായി നമ്മൾ എന്തിനാ വന്നേ? നമ്മളിപ്പോ ഓടിനെ ഇറക്കണം, അത്രേ ഉള്ളൂ. ആദ്യത്തെ പ്രാവശ്യം ചെറുതായിട്ടൊന്ന് പാളി. പുള്ളി ഇറക്കിയായിരുന്നു, ആദ്യം തന്നെ ഇറക്കിയായിരുന്നു. പക്ഷെ അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി അവൻ കയറി ഒന്ന് കടിച്ചു. അപ്പൊ ഇത്തവണ നമ്മളത് ആ ഒരു പ്രശ്നം മാറ്റി കൊടുക്കുന്നു. ഇല്ല, അതെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രീ ആയിട്ട് ഈ ഒരു വേഷം എങ്ങനെയാണോ ഈ വേഷത്തിന് പോയിട്ട് ഒരു കടിക്കുന്ന ഡോഗിനെ നമ്മളെ കൂടെ ഇറക്കുന്ന ഒരു ചലഞ്ചാണ്. നമ്മൾ അതാണ് നമ്മുടെ കണ്ടന്റ്. അതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മളത് ചെയ്യും. അതിൽ കടിയെല്ലാം കിട്ടും. ഇന്ന് കടിയിട്ടാ അതൊന്നും നമ്മള് അതൊക്കെ സ്വാഭാവികമാണ് ഒരു ചലഞ്ച് ചെയ്യുമ്പോൾ. അതെ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് അവനെ ഇറക്കാമല്ലോ അല്ലേ?